ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ചിക്കൻ മാക്രോണി റെസിപ്പിയുമായിട്ടാണ്. നല്ല ടേസ്റ്റിൽ എങ്ങനെ ഒരു ചിക്കൻ മാക്രോണി ഉണ്ടാക്കാമെന്ന് നോക്കാം. ഗ്യാസ് ഓൺ ചെയ്ത് ഒരു പാനിലേക്ക് 1/2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച്, നെയ്യ് ചെറുതായി ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് 3 ഇടത്തരം സവാള ചെറുതായി അരിഞ്ഞത് കൂടി ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. സവാള പെട്ടെന്ന് വഴന്ന് വരാൻ ഒരല്പം ഉപ്പും കൂടി ചേർത്ത് വഴറ്റിയെടുക്കുക. സവാള ചെറുതായി വഴന്ന് വന്നതിന് ശേഷം ഇതിലേക്ക് 4 ചെറിയ തക്കാളി ചെറുതായി അരിഞ്ഞതും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. തക്കാളിയും ഉള്ളിയും നന്നായി വഴന്ന് വന്നതിന് ശേഷം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. പച്ചമുളകിൻ്റെയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെയും പച്ച മണം മാറുന്നത് വരെ നന്നായി വഴന്ന് വന്നതിന് ശേഷം ഇതിലേക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. നന്നായി വഴന്ന് വന്നതിന് ശേഷം ഇതിലേക്ക് 1/2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പാകത്തിനുള്ള ഉപ്പും ചേർത്ത് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ചിക്കൻ ഇതിലേക്ക് ചേർക്കുക. ചിക്കൻ ചേർത്തതിന് ശേഷം നന്നായി വഴറ്റിയെടുക്കുക. ചിക്കനും മസാലയും നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരല്പം മല്ലിച്ചപ്പ് കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. പിന്നീട് 1-5 മിനിറ്റ് മൂടി അടച്ച് വെച്ച് നന്നായി വേവിച്ചെടുക്കുക. മസാല നന്നായി വെന്ത് വന്നതിന് ശേഷം ഇതിലേക്ക് ഒരല്പം ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ച് വെച്ചിട്ടുള്ള മക്രോണി കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. മസാലയും മക്രോണിയും നന്നായി മിക്സ് ചെയ്ത് 1-5 മിനിറ്റ് കൂടി വേവിച്ച് ഒരല്പം മല്ലിച്ചപ്പും കൂടി വിതറി തീ ഓഫ് ചെയ്യുക. നല്ല ടേസ്റ്റുള്ള ചിക്കൻ മാക്രോണി ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു റെസിപ്പിയുമായിട്ട് വരുന്നത് വരേക്കും താങ്ക്സ് ഫോർ വാച്ചിങ്.